Hi dear friends, എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ലൊരു ഫേസ് പാക്ക് ആണ് എന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഫേസ് പാക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ ഡെയിലി മിക്കവാറും നമ്മുടെ ഇതിലൊക്കെ ഫേസ് പാക്ക് നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ട്. പക്ഷേ ഇതുവരെ ആരും ചെയ്യാത്ത ഫസ്റ്റ് ടൈം ആയിട്ടാണ് ഞാൻ ഇത് കാണുന്നത്. ഞാൻ വേറെ ഒരു യൂട്യൂബേഴ്സും ചെയ്തതായിട്ട് കണ്ടിട്ടില്ല. अब एल रेडी नोकियन शेम ऋसल्ट पर अब नमुक वे मिराकल फेस पैक या नोको नोक पेटू अ मेन इंग्रीडियंट पोटाट अब पोटाट बेनिफिटाण क्यों नमें स्किन डार्क सर्कल डार्कने अब सन टैन मानुमे नमुक हेलप पोटाट अब पोटाट स्टार्च पोटाट आरुपान कहुति करुपान अब नमें स्किन टाण रिमूवान हेलप पोटाट अब नमें मेन इंग्रीडियंट पोटाट अब पोटाट या मीडियम सैज पोटाट या अब आ पोटाट पील नाइट नाम क्लीन क्लीन नाइट कहुएड़ी पोटाट यानिवे अब ई पोटाट नाइट वृत्ति नमुक नुन ग्रेट अब नमक ग्रेट पाई मिक्सी अरच पशे ग्रेट कुछ बेटर पर अब नाइट ग्रेट अब या नाइट नमें पोटाट नाइट ग्रेट अब ई ग्रेट वे नाम सपरेट मेटेम नमें अड़ इंग्रीडियंट मिल्क अब मिल्क नमें स्किन ग्लो नर्तन ग्लो ना अब स्किन डार्कने वाइटनी नीन हेलप मिल्क अब मिल्क नमें पोटाट मिल्कू चेरबर प्रत्येक इधर पर अत्रोम नफक्टीव कशेद नाम रेडी अब न साधारण पोटाट नामे मिल्क मिक्स नाम यूस अब अदी नमुक कड़ी अब नमुक अब नमें पैक रेडी या पान वो अब आ पानी और ग्लास वो अदर चपाँ या पा इंत अब नमें पशु पालन यानि अल्प नो ग्रेट पोटाट नामि आड्डें अब आड्ड नाइट इलाक नमें ई मिल्क कई पोटाटो चुदायट वेगण अब चुदायट वेगो ते कुरा अब नमुक आ और टाइम आव नमक और इंग्रीडियंट नमुक आड्डियानु अब नम्मुडे पोटाटो इंगने नन्नायिट्ट कुरुक्की एडुक्कुन्न आ ओरु परिवर्तने नम्मल चेय्यान चेय्येंडत अब नेरत्ते परंजु पोले तन्ने नम्मुडे पोटाटो आयिरुन्नालुम मिल्क आयिरुन्नालुम नम्मुडे स्किन्निल एत्रत्तोळम इफक्टीव आण एन्नुळ्ळत निंगल्क्क मनस्सिलायि कझिञ्ञु नमुक्क इप्पो एंगि चोदिक्कुम नमुक्क मिल्क पकरम अवॉइड चेय्तिट्ट वेरे एन्तेल आड् चेय्यान पक्षे इतिन्टे आ ओरु रिसल्ट एन्न परयुन्नत मिल्क उपयोगिच्च नम्मल इत चेय्युन्नत तन्नेयाण इतिन्टे रिसल्ट अप्पो ओयिली स्किन्निन नमुक्क इत यूस चेय्यान पट्टुन्नत तन्नेयाण अप्पो वेरे सैड इफक्ट ओन्नुम वरुन्नतल्ल अप्पो मिल्क नमुक्क इत चेरुतायिट्ट ओन्न कुरुकि वन्न अब चुदायटे कुरुकी वन अब एपड़ी नमें फ्लैम लो फ्लैम हई फ्लैम इन क्यों हई फ्लैम पा अब ऐसे कुरुकी अगर वन को अब नमें ईर पैक नफक्टीव पर यानि नसल्टी किटी अब अद कचाराइट षेर कहूँ अब नमें पोटाट मिल्कू चेर ई मिक्स नाइट कुरुकी वन अब इनिदे नमुक और इंग्रीडियंट नमुक आड्डें अब अदाणल विचार अब नमक आड्डें कॉर्नफ्लवर अब कॉर्नफ्लवर पर चोल पौडर अब इत नमुक वांगा नमुक सूपर मार्केट वांगा कौन चोम पौडर अब इत या रुपून आड्डेद इंप्लवर कईवश नमुक वीट वीट नमुक चेक अदल पउडर चेक अब ऐटों कुछ इफक्टीव कॉर्नफ्लवर
അപ്പോൾ കോൺഫ്ലവറാണ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് 2 ടീസ്പൂൺ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് കുറുകി ആ ഒരു ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല ഈ ഒരു സ്റ്റേജ് ആകുമ്പോഴത്തേക്കും നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്ത് നമ്മളിത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കണം. എന്നതിന് ശേഷമാണ് നമ്മളിനി അടുത്ത പ്രോസസ്സിങ് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ ഗ്യാസ് ഫ്ലെയിം ഓഫ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇതിന് നമുക്ക് തണുക്കാനായിട്ട് ഒരിടത്തേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ തണുത്ത് അതിന് ശേഷമേ നമ്മൾ അടുത്ത പ്രോസസ്സിങ് എന്താണെന്നുള്ളത് നമ്മൾ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇത് കുറുകി വന്ന് തണുത്തതിന് ശേഷം മിക്സിയിൽ ഒന്നുകൂടി നമ്മൾ പേസ്റ്റ് ആക്കുന്ന വേണ്ടിയിട്ട് ഒന്നുകൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്, അരച്ചെടുത്തിട്ടുണ്ട്. ഈ അരച്ചെടുത്ത മിക്സിങ് നമുക്ക് നമ്മുടെ ആവശ്യത്തിന് എടുത്തതിന് ശേഷം നമുക്കിത് ഫ്രിഡ്ജിൽ ഒരു കണ്ടെയ്നറിലാക്കി നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. ഒരു 7 ദിവസമൊക്കെ മാക്സിമം നമുക്ക് അത് നമുക്ക് എടുത്ത് നമുക്ക് ഫ്രിഡ്ജിനകത്ത് വെച്ച് നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ മാത്രമല്ല ഈ ഫേസ് പാക്ക് നമുക്ക് ഉപയോഗിക്കുന്നത് കൊണ്ട് നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന കറുത്ത പാടുകൾ, അതുപോലെ തന്നെ കഴുത്തിലൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകൾ ഒക്കെ റിമൂവ് ചെയ്യാനായിട്ട് നല്ല ഹെൽപ്ഫുള്ളായിട്ടുള്ളതാണ്. അതുപോലെ തന്നെ കയ്യിലൊക്കെ സൺടാൻ കാരണം ഉണ്ടാകുന്നത് ഇതിനൊക്കെ നല്ലൊരു ഇതാണ്, നല്ലൊരു ഫേസ് പാക്ക് തന്നെയാണ്. മാത്രമല്ല ഇപ്പോൾ നിങ്ങളിപ്പോൾ ചെയ്യുന്ന ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഒരു ഡാർക്ക് സ്കിന്നിലാണ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ റിസൾട്ട് പെട്ടെന്ന് അറിയാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ലൈറ്റ് സ്കിന്നിൽ ചെയ്യുന്നതിനേക്കാൾ റിസൾട്ട് കിട്ടുന്ന ഒരു ഡാർക്ക് സ്കിന്നിലായിരിക്കും. അപ്പോൾ ഇപ്പോൾ എൻ്റെ ഫേസിൽ ഇട്ടു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു റിസൾട്ട് കിട്ടണമെന്നില്ല. പക്ഷേ നല്ല പിമ്പിൾസൊക്കെ വന്ന് നല്ല കളർ, അതായത് ഡാർക്ക് സ്പോട്ടൊക്കെ ആയിട്ടുള്ള ആൾക്കാർക്ക് ഇത് ഇട്ട് നോക്കുമ്പോഴത്തേക്കും നമുക്ക് ആ 1 ടൈമിൽ തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടും. അതുമാത്രമല്ല കയ്യിലുണ്ടാകുന്ന കയ്യിലെ മുട്ടിലുണ്ടാകുന്ന കറുത്തപ്പാടുകൾ, അതുപോലെ തന്നെ കയ്യിലൊക്കെ നല്ലതായിട്ട് സൺടാൻ ഉണ്ടാവും, അതൊക്കെ റിമൂവ് ചെയ്യാനും, അതുപോലെ തന്നെ നമ്മുടെ കാലിലൊക്കെ ഡാർക്ക് ഇതായിട്ടുള്ളവർക്ക് അങ്ങനെയൊക്കെ ഉള്ള ഏരിയയിലൊക്കെ നമുക്ക് ഇത് അപ്ലൈ ചെയ്യാൻ നല്ലൊരു ഫേസ് പാക്കാണ്. ഇത് നമുക്ക് ഡെയിലി അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇനി ഡെയിലി എങ്ങനെ അപ്ലൈ ചെയ്യാൻ, നമുക്ക് ഡെയിലി ചെയ്യുന്ന, അതായത് നല്ല സ്മൂത്ത് ആയിട്ടുള്ള ഒരു ഫേസ് പാക്കാണ്, അതിലൊരു സ്ക്രബിങ് ആയിട്ട് വരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്കിത് കണ്ടിന്യൂ ആയിട്ട് 15 ദിവസം ചെയ്ത് നോക്കും, നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ റിസൾട്ട് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻ്റായിട്ട് പറയാൻ മറക്കരുത്. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെയാണ് നമ്മുടെ ഫേസിൽ പാക്ക് അപ്ലൈ ചെയ്യുന്നത്. നമ്മുടെ ഫേസ് എപ്പോഴും ക്ലീൻ ആയിരിക്കണം. നല്ല രീതിയിൽ ഫേസ് പാക്ക് ക്ലീൻ ചെയ്തതിന് ശേഷം വേണം നമ്മുടെ ഫേസിൽ പാക്ക് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഫേസിൽ അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഫേസ് പാക്ക് നമുക്ക് ഒരു 15-20 മിനിറ്റ്, അതായത് ജസ്റ്റ് ഒന്ന് ഡ്രൈ ആകുന്നത് വരെ നമുക്കിത് നമ്മുടെ ഫേസിൽ ഇട്ടിരിക്കാം. അപ്പോൾ ഒരു 15 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 20 മിനിറ്റ് മാക്സിമം നമുക്ക് ഇട്ടിരിക്കുക. അങ്ങനെ ആഴ്ചയിൽ നമുക്ക് ഡെയിലി ഇത് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഫേസ് പാക്ക് തന്നെയാണ്. അതുപോലെ തന്നെ ടീനേജേഴ്സിനൊക്കെ നമുക്ക് നന്നായിട്ട് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഫേസ് പാക്ക് തന്നെയാണ്. പൊട്ടാറ്റോ എന്ന് പറയുന്നത് തന്നെ നമുക്ക് നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ഡാർക്ക്നെസ്സിനെയൊക്കെ നമുക്ക് റിമൂവ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന ഒന്നാണ് പൊട്ടാറ്റോ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത്രത്തോളം ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു ഫേസ് പാക്ക് തന്നെയാണിത്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. പിന്നെ വേറൊരു കാര്യം, നമ്മുടെ കൗമുദി ചാനലിൽ നാളെ സൺഡേ ആണ്. അപ്പോൾ നാളെ 1 മണിക്ക് നമ്മുടെ എൻ്റെ ഒരു പ്രോഗ്രാമുണ്ട്, കുക്കറി ഷോയാണ്. അപ്പോൾ എല്ലാവരും കാണാൻ മറക്കരുത്. കണ്ടിട്ട് അഭിപ്രായവും പറയുക. പിന്നെ നമ്മുടെ സെക്കൻഡ് ചാനലായിട്ടുള്ള കുട്ടി ഫാമിലി എന്ന് പറയുന്ന ചാനൽ കൂടി എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുക. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, മറക്കരുത്. അപ്പോൾ എന്തായാലും നമുക്ക് നല്ലൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം. നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാം നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മുടെ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരേക്കും ഓക്കേ, ബൈ ബൈ, സീ യു.